എല്ലാവർക്കും നമസ്കാരം. നമുക്കുണ്ടാകുന്ന രോഗാവസ്ഥകളിൽ തുളസി എങ്ങനെയെല്ലാം ഉപയോഗിക്കാമെന്ന് നോക്കാം. തുളസി ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ജലദോഷം മാറ്റും. തുളസി നീരും തേനും ചേർത്ത് കഴിക്കുന്നത് ചുമ കുറയ്ക്കാൻ സഹായിക്കും. ആസ്മയ്ക്ക് തുളസിയിലയുടെ നീരും ഇഞ്ചിനീരും ചേർത്ത് കഴിക്കുക. തൊണ്ടവേദനയ്ക്ക് തുളസിയിലയിട്ട വെള്ളം കവിൾ കൊള്ളുക. തുളസിയിലയിട്ട ചായ കുടിക്കുന്നത് വയറിലെ ഗ്യാസ് കുറയ്ക്കും. വയറുവേദനയ്ക്ക് തുളസിയിലയുടെ നീരും അല്പം ഉപ്പും ചേർത്ത് കഴിക്കുക. കുട്ടികളിലെ വിരശല്യം മാറാൻ തുളസിയിലയുടെ നീര് കൊടുക്കുക. തുളസിയിലയുടെ നീര് കുടിക്കുന്നത് വിശപ്പുണ്ടാക്കാൻ സഹായിക്കും. ഛർദിക്ക് തുളസിയിലയുടെ നീരും ഏലയ്ക്ക പൊടിച്ചതും ചേർത്ത് കഴിക്കുക. രക്തസമ്മർദ്ദത്തിന് തുളസിയിലയിട്ട ചായ നല്ലതാണ്. മുഖക്കുരുവിന് തുളസിയില അരച്ച് മുഖത്ത് പുരട്ടുന്നത് അണുബാധ കുറയ്ക്കും. ചർമ്മത്തിലെ ചൊറിച്ചിലിന് തുളസിയിലയും മഞ്ഞളും അരച്ചു പുരട്ടുക. പ്രാണികൾ കടിച്ചാൽ തുളസിയിലയുടെ നീര് പുരട്ടുന്നത് വിഷമിറങ്ങാൻ സഹായിക്കും. തുളസിയിലയിട്ട് കാച്ചിയ എണ്ണ തലയോട്ടിയിൽ തേക്കുന്നത് മുടി വളർച്ച കൂട്ടും. താരൻ മാറാൻ തുളസിയിലയും നെല്ലിക്കയും അരച്ച് തലയിൽ തേക്കുക. തുളസിയിലയുടെ നീര് തലയിൽ തേക്കുന്നത് പേൻ ശല്യം കുറയ്ക്കും. തലയോട്ടിയിലെ ചൊറിച്ചിലിന് തുളസിയിലയിട്ട വെള്ളം കൊണ്ട് തല കഴുകുക. വായ്പുണ്ണിന് തുളസിയിലയുടെ നീര് പുണ്ണിൽ പുരട്ടുന്നത് വേഗത്തിൽ ഉണങ്ങാൻ സഹായിക്കും. രാത്രി തുളസിയിലയിട്ട ചായ കുടിക്കുന്നത് നല്ല ഉറക്കത്തിന് സഹായിക്കും. തലവേദനയ്ക്ക് തുളസിയില അരച്ച് നെറ്റിയിൽ പുരട്ടുക. ആർത്തവ സമയത്തെ വേദനയ്ക്ക് തുളസിയിലയിട്ട കഷായം കുടിക്കുന്നത് ആശ്വാസം നൽകും. കാൽപാദത്തിലെ ചൊറിച്ചിലിന് തുളസിയിലയിട്ട വെള്ളത്തിൽ കാലുകൾ വയ്ക്കുക. തുളസിയിലയുടെ നീര് പുരട്ടുന്നത് പാടുകൾ കുറയ്ക്കാൻ സഹായിക്കും. അലർജി മൂലമുള്ള തുമ്മലിന് തുളസിയിലയും മഞ്ഞളും ചേർത്ത് വെള്ളം കുടിക്കുക. തുളസിയിലയിട്ട വെള്ളം കുടിക്കുന്നത് അസിഡിറ്റി കുറയ്ക്കും.